നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? പോൾ ഡൂഷി നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യം മുതലേ കണ്ടിട്ടുള്ള ആളുകൾക്ക്, എല്ലാ വീഡിയോസും കണ്ടിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല പോൾ ഡൂഷി. ഇദ്ദേഹത്തിൻ്റെ കൂടെ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഗാബോൺ എന്ന് പറഞ്ഞ രാജ്യത്തിലെ ഒട്ടുമിക്ക വനമേഖലകളും നമ്മൾ ഇതിനോടകം സന്ദർശിച്ച് കഴിഞ്ഞതാണ്. പോൾ ഡൂഷയു ഗാബോൺ കാടുകളിലെത്തി ഒരു ഗൊറില്ലയെ ജീവനോടെ പിടിക്കുന്നത് വരെയും അദ്ദേഹം കാണുന്നത് വരെയും റിപ്പോർട്ട് ചെയ്യുന്നത് വരെയും ഈ ഗൊറില്ല എന്ന് പറഞ്ഞ ആൾക്കുരങ്ങ് യൂറോപ്യൻസിന്, മറ്റുള്ള ആളുകൾക്കെല്ലാം വെറും മിത്ത് മാത്രമായിരുന്നു. 1856 മുതൽ 1859 വരെയും ഇദ്ദേഹം ഗാബോൺ കാടുകളിൽ നടത്തിയ യാത്രകളിൽ ഏതാണ്ട് 8000 കിലോമീറ്ററുകളാണ് ഇദ്ദേഹം സഞ്ചരിച്ച് തീർത്തത്. ഇതിൽ ഭൂരിഭാഗവും കാൽനടയായിട്ടാണ്, പിന്നീട് ബോട്ടുകളിൽ, വഞ്ചികളിലൊക്കെയാണ് ഇദ്ദേഹം സഞ്ചരിച്ചത്. മറ്റൊരു വെള്ളക്കാരൻ്റെ കൂടെയല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹയാത്രികൻ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കാണ് അദ്ദേഹം ഈ യാത്രകൾ മുഴുവൻ നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ കൂട്ടായിട്ട് നാട്ടുകാരായിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അത്തരം കുറച്ച് ആളുകളെ ഒരു ഹീറോ പരിവേഷത്തിലൊക്കെ നമുക്ക് മുമ്പ് നമ്മൾ ചെയ്ത 2 വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തദ്ദേശീയരായിട്ടുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടുന്നതിൽ പോൾ ഡൂഷിയുവിന് ഒരു പ്രത്യേക വൈഭവം തന്നെയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായിട്ട് നായാട്ടിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ നാട്ടുകാരായിട്ടുള്ള അബോക്കോ, റൊഗാല, ഫസീക്കോ, നിയംകാല ഇങ്ങനെയുള്ള പേരുകളെല്ലാം ഇദ്ദേഹത്തിൻ്റെ മുൻ വീഡിയോ സീരീസുകൾ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനഃപ്പാഠമാണ്. അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്കിടയിൽ 60 പുതിയ പക്ഷിവർഗങ്ങളെയും ഗൊറില്ലകൾ ഉൾപ്പെടെ ഏതാണ്ട് 20 ബാക്കിയുള്ള മൃഗവർഗങ്ങളെയുമാണ് ഇദ്ദേഹം ശാസ്ത്ര ലോകത്തിന് പുതുതായിട്ട് പരിചയപ്പെടുത്തിയത്. കൂടാതെ ഇന്നു പോലും നമുക്ക് അധികം അറിവില്ലാത്ത, നമുക്കധികം പിടിതരാത്ത ആഫ്രിക്കൻ വർഗങ്ങൾ, അവരുടെയൊക്കെ ജീവിത രീതികളൊക്കെ ആദ്യമായിട്ട് നമ്മൾ അറിയുന്നത് പോൾ ഡൂഷിയുവിൻ്റെ കൃതികളിലൂടെയാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് ചുട്ടുപൊള്ളുന്ന സൂര്യന് കീഴിലുള്ള പടിഞ്ഞാറൻ ആഫ്രിക്കയാണ് തൻ്റെ പര്യവേഷണങ്ങൾക്കായി പോൾ ഡൂഷിയു തിരഞ്ഞെടുത്തത്. കോംഗോയ്ക്ക് വടക്ക് മുനി, ഒഗോവെ, റെംബോ തുടങ്ങിയ നദികളുടെ ഈ സമീപ പ്രദേശങ്ങളുള്ള കാടുകൾ ഇന്നു പോലും മനുഷ്യന് കടന്നു ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടുള്ള മേഖലകളാണ്. ആ സ്ഥലങ്ങളിലാണ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് 1800കളുടെ മധ്യഭാഗങ്ങളിൽ പോൾ ഡൂഷിയു ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവരുടെ സഹായത്തോടെ യാത്ര ചെയ്തത്. ഗൊറില്ലകളും ആഫ്രിക്കൻ ഫോറസ്റ്റ് എലിഫൻസും അതുകൂടാതെ വിഷം മുറ്റിയ ഉരഗങ്ങളുമൊക്കെയുള്ള ഈ കാടുകളിൽ പോൾ ഡൂഷിയു പലതവണ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. തൻ്റെ ജന്മസിദ്ധമായ കഴിവ്, ധൈര്യം, അവിടെ ഉണ്ടായിരുന്ന ഗോത്രവർഗക്കാരുടെ നാട്ടുഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ചെറുപ്പകാലങ്ങളിൽ പിതാവിൻ്റെ കൂടെ ആഫ്രിക്കയിൽ വന്നിട്ടുണ്ടായിരുന്ന അനുഭവ സമ്പത്ത്, ഇതൊക്കെയാണ് ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒറ്റയ്ക്ക് മുന്നേറാനായിട്ട് ഇദ്ദേഹത്തിന് കഴിഞ്ഞത്. ഗാബോണിലെ ആ ഇരുണ്ട മഴക്കാടുകളിലേക്ക് പോൾ ഡൂഷിയുവിൻ്റെ കൂടെ നാം ഒരിക്കൽ കൂടി യാത്രയാവുകയാണ്. പഴയ കൂട്ടുകാരൊന്നും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയില്ല. പുതിയ ആളുകളാണ് അദ്ദേഹത്തിൻ്റെ സഹചാരികൾ. അന്നത്തെ കാലത്ത് പുറം ലോകം അതുവരെയും കണ്ടിട്ടില്ലാത്ത പുതിയ ജീവിവർഗങ്ങൾ, ഗോത്രവിഭാഗങ്ങൾ, ഇതെല്ലാം പോൾ ഡൂഷിയുവിൻ്റെ കണ്ണിലൂടെ ഇനി നാം കാണുവാൻ പോകുകയാണ്. ലൈഫ് ഇൻ ദി വുഡ്സ് പാർട്ട് 1 ആൻഡ് വെൽക്കം ബാക്ക് ടു ഹിസ്റ്റോറീസ്. നട്ടുച്ചയ്ക്ക് സൂര്യൻ കത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് റെംബോ നദിയിലൂടെ ഒട്ടനവധി വഞ്ചികൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അതിൽ ഒരു വഞ്ചിക്ക്, ഏതാണ്ട് നടുഭാഗത്തുള്ള ഒരു വഞ്ചിക്ക്, ഒരു രാജകീയ പ്രൗഢിയുണ്ട്. ആ ഭാഗങ്ങളിലെ ഗോത്രത്തലവനായ കൊൻഗൂസ ഈ വഞ്ചിയിലാണ് ഉള്ളത്. ഈ വഞ്ചിയിൽ ഇദ്ദേഹത്തെ കൂടാതെ പുറകു ഭാഗത്ത് ഒരു കുടയൊക്കെ ചൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയും ഉണ്ട്. 18.5 മീറ്റർ നീളമുള്ള ആ വഞ്ചിയിൽ ഏതാണ്ട് 60 തുഴക്കാരാണ് ഉള്ളത്. ഈ വഞ്ചിയുടെ മുൻഭാഗം വായ തുറന്നിരിക്കുന്ന ഒരു മുതലയുടെ ആകൃതിയിലാണ് ഇവർ പണിതിരിക്കുന്നത്.
ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ഇവരുടെ രാജാവായിട്ടുള്ള കൊൻഗ്യൂസയുടെ സകല ശത്രുക്കളെയും ഈ മുതല മുന്നിലുള്ള ഈ മുതലയുടെ രൂപം വിഴുങ്ങും. ആ രാജകീയ വഞ്ചിയുടെ പുറകിൽ രാജാവും റാണിയും ഇരിക്കുന്നതിന് പുറകിൽ ഇനിയും രണ്ട് പേർ കൂടി ഇരിപ്പുണ്ട്. അതിൽ ഒരാളെ നാം അറിയും, ആ വെള്ളക്കാരനെ നാം അറിയും, സാക്ഷാൽ പോൾ ഡു ഷെയ്യു. നട്ടുച്ചയ്ക്ക് തൻ്റെ ശരീരത്തിൽ കടിക്കുവാൻ വേണ്ടിയിട്ട് ചുറ്റും പാറിപ്പറന്ന് നടക്കുന്ന പ്രാണികളെ കൈകൊണ്ട് തല്ലി ഓടിക്കുന്ന തിരക്കിലാണ് പോൾ ഡൂഷെയ്യു. ഇദ്ദേഹത്തിൻ്റെ പുറകിൽ ഇനി ഒരാൾ കൂടി ഇരിപ്പുണ്ട്. രാജാവിൻ്റെ ബന്ധു കൂടിയായ അതൗമ എന്നയാളാണ് പുറകിലിരിക്കുന്നത്. ഈ രാജകീയ വഞ്ചി നിയന്ത്രിക്കുന്നത് അതൗമയാണ്. ഈ സംഘത്തിലെ മറ്റു വഞ്ചികൾ ഈ രാജകീയ വഞ്ചിയുടെ പുറകിലും മുമ്പിലും വശങ്ങളിലും ഒക്കെ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. സകലവിധ ആയുധങ്ങളും കൈകളിലേന്തി ദേഹം മുഴുവൻ ചായമൊക്കെ വാരി പൂശിയിട്ട് ഒരു യുദ്ധത്തിന് പോകുന്നത് പോലെയാണ് റെംബോ നദിയിലൂടെ ഈ ഒരു സംഘം മുന്നോട്ട് നീങ്ങുന്നത്. വൈക്കോൽ കൊണ്ട് നിർമ്മിച്ച തൻ്റെ പനാമ ഹാറ്റ് ഇടയ്ക്കിടെ പോൾ ഡൂഷെയ്യു തലയിൽ നിന്നെടുത്ത് കുടയുന്നുണ്ട്. മുകളിൽ ചുട്ടുപൊള്ളുന്ന സൂര്യൻ ആ പ്രശസ്തനായിട്ടുള്ള പര്യവേഷകനെ നന്നായിട്ട് വിയർപ്പിക്കുന്നുണ്ട്. തൻ്റെ മുന്നിലിരുന്ന് പ്രയാസപ്പെട്ട് ആയാസപ്പെട്ട് ആഞ്ഞു തുഴയുന്ന ആഫ്രിക്കൻ ഗോത്രവർഗക്കാരുടെ മസിലുകൾക്കിടയിലൂടെ വിയർപ്പ് ഒരു നീർച്ചാല് പോലെ താഴേക്ക് ഒഴുകി ഇറങ്ങുന്നത് പോൾ ഡൂഷെയ്യു ശ്രദ്ധിച്ചു. ഈ ചുട്ടുപൊള്ളുന്ന ഭൂമിയിൽ ജനിച്ചു വീണ അവർക്ക് ഇതൊന്നും വലിയൊരു പ്രശ്നമേ അല്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു ഘോഷയാത്ര പോലെ മുന്നോട്ട് പോകുന്ന ആ വഞ്ചികളുടെ അകമൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. ഇവരെന്തിനാണ് പോകുന്നത് എന്ന് നമ്മൾ ആലോചിക്കും. ഒട്ടനവധി കോടാലികൾ, നീളമേറിയ ചാട്ടൂളികൾ, ഇതൊക്കെയാണ് ഈ വഞ്ചികളിൽ ഇവരാരും കാണാതെ സംഭരിച്ച് വെച്ചിരിക്കുന്നത്. ഗൗംബി എന്ന ഗ്രാമത്തിൽ നിന്ന് ഇന്ന് രാവിലെ പുറപ്പെട്ട ഇവര് നിയംബവെ എന്നു പേരുള്ള മറ്റൊരു നദി ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ആ പുഴയുടെ തീരത്ത് ഒരു ക്യാമ്പ് നിർമ്മിക്കണം. ശേഷം അവിടെ തന്നെ താമസിച്ചുകൊണ്ട് അതിന് ചുറ്റുമുള്ള വനഭാഗങ്ങളിൽ അവർക്ക് വേട്ടയാടണം. ഇതൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷേ മൃഗങ്ങളെ വേട്ടയാടാനാണെങ്കിൽ എന്തിനാണ് ഈ വള്ളങ്ങളിൽ ഇത്രയധികം ചാട്ടൂളികൾ ഇവർ വെച്ചിരിക്കുന്നത്? സത്യത്തിൽ ഈ കൊൻഗോസ രാജാവ് പോൾ ഡൂഷെയ്യുവിനെയും കൂട്ടിയിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുന്നത് വെറും മൃഗങ്ങളെ വേട്ടയാടാൻ മാത്രമായിട്ടല്ല, മറ്റൊരു പ്രത്യേക ജീവിയെ കൂടി വേട്ടയാടാനാണ് ഇവരുടെ ഉദ്ദേശം. മാൻഗ എന്ന് ഇവിടുത്തെ ഗോത്രവർഗക്കാർ വിളിക്കുന്ന ഒരു ഭീമൻ ജലജീവിയാണ് ഇവരുടെ ലക്ഷ്യം. പടിഞ്ഞാറൻ ആഫ്രിക്കൻ തീരങ്ങളിലെയും നദികളിലെയും ഏറ്റവും വലിയ ജലജീവികളിൽ ഒന്നാണ് ഈ മാൻഗ. ഇതെന്താണ് എന്ന് നമുക്ക് പിന്നീട് നോക്കാം. സത്യത്തിൽ ഇതെന്താണെന്ന് പോൾ ഡൂഷെയ്യുവിനും അറിയില്ല. ഇതെന്താണ് എന്ന് അറിയുവാനും ഇവരുടെ കൂട്ടത്തിൽ ഒരു വേട്ടയിൽ പങ്കെടുക്കുവാനും തരം കിട്ടിയാൽ ഒരെണ്ണത്തെ വേട്ടയാടുവാനും അങ്ങനെയാണെങ്കിൽ ഇത് എന്ത് ജീവിയാണ് എന്ന് പഠിക്കുവാനും കൂടിയിട്ടാണ് പോൾ ഡൂഷെയ്യു ഇവരുടെ കൂട്ടത്തിൽ യാത്ര തിരിച്ചിരിക്കുന്നത്. ഇവർ യാത്ര തുടങ്ങിയ ഗൗംബി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്നും ഏതാണ്ട് 25 കിലോമീറ്റർ അകലെയാണ് ഈ നിയംബവ എന്ന് പറയുന്ന ഈ ചെറിയ പുഴ, ഈ മാൻഗ എന്ന് പറയുന്ന ജലജീവികളുള്ള ഈ ഒരു പുഴ ഉള്ളത്. റെംബോ നദിയിലെ അതിശക്തമായ ഒഴുക്കിനെതിരെ ഒരു 3-4 മണിക്കൂറുകൾ തുടർച്ചയായിട്ട് തുഴഞ്ഞാൽ മാത്രമേ ഈ നിയംബവ എന്ന് പറയുന്ന രണ്ടാമത്തെ ചെറിയ നദിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവർ റെംബോ നദിയിൽ നിന്നും ഈ നിയംബവ എന്ന് പറയുന്ന രണ്ടാമത്തെ ചെറിയ നദിയിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ ഈ ഒഴുക്ക് പെട്ടെന്നങ്ങ് നിലച്ചു. അതായത് ശാന്തമായ ഒരു സ്ഥലത്തേക്ക് എത്തിയതുപോലെയാണ് പോൾ ഡൂഷെയ്യുവിന് തോന്നിയത്. ഒരു തടാകം പോലെ നിശ്ചലമാണ് ഈ നിയംബവ എന്ന് പറയുന്ന പുഴ. ഈ നദിയുടെ തീരം നിറയെ കൈത കാട്ടുചൂരൽ ഇത്തരം സസ്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അത് മാത്രവുമല്ല, മനുഷ്യവാസമുള്ളതായിട്ട് യാതൊരു ലക്ഷണവും കാണുന്നില്ല. കുറച്ച് പെലിക്കൻ പക്ഷികളും നീണ്ട കാലുകളുള്ള കൊറ്റികളും അവിടെ എവിടെ നിന്നുകൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. അവിടെ നിന്നുകൊണ്ട് തല അല്പം ഒന്ന് ഉയർത്തി നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ഗ്രാമം കാണാം. അകാക എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൻ്റെ ഗ്രാമമുഖ്യൻ അകാരണമായിട്ട് പെട്ടെന്നൊരു ദിവസം മരണപ്പെട്ടു. അതേതോ പിശാച് ബാധ കാരണമാണ് എന്ന് തെറ്റിദ്ധരിച്ച ഇവിടുത്തെ ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ഗ്രാമം ഉപേക്ഷിച്ച് എങ്ങോട്ടോ ഓടിപ്പോയി. ഇപ്പോൾ ഈ ഗ്രാമം വിജനമാണ്. അന്ന് അവർ നട്ട ഏത്തവാഴത്തോട്ടങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. എന്നാൽ ഈ കുന്നിൻ്റെയും വിജനമായ ഈ ഗ്രാമത്തിൻ്റെയും കാഴ്ചകൾക്ക് പുറകിൽ നിവർന്ന് കിടക്കുന്ന വലിയൊരു മലനിരകൾ, അതിലാണ് പോൾ ഡൂഷെയ്യുവിൻ്റെ കണ്ണ് ഉടക്കിയത്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ടെലസ്കോപ്പിലൂടെ ഈ ഒരു മലനിരകൾ നോക്കി അദ്ദേഹത്തിന് മനസ്സിലായി ഈ മലയുടെ ഏറ്റവും മുകൾ ഭാഗം വരെയും ഇടതൂർന്ന കാടുകളാണ് ഉള്ളത്. പുറം ലോകം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത പലവിധ ജീവിവർഗങ്ങൾ, മനുഷ്യ ഗോത്രങ്ങൾ, ഇതെല്ലാം ഈ വനങ്ങളിൽ ഉണ്ടാവണം, പോൾ ഡൂഷെയ്യു ചിന്തിച്ചു. ഇനി വരുന്ന മാസങ്ങളിൽ താൻ ഇവിടെയാണ്, ഈ വനമേഖലയിലാണ് വേട്ടയാടേണ്ടത്. വഞ്ചികൾ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഗ്രാമത്തിൻ്റെയും പുറകിലുണ്ടായിരുന്ന ഈ മലനിരകളുടെയും കാഴ്ചകൾ പെട്ടെന്ന് മറഞ്ഞുപോയി. ഇപ്പോഴും ഈ നദി, നിയംബവ എന്ന് പറയുന്ന ഈ നദി, ശാന്തമായി തന്നെയാണ് ഒഴുകുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ നദിയുടെ വീതി അസാധാരണമാം വിധം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ഇവർ ശ്രദ്ധിച്ചു. ഇങ്ങനെ നദിയുടെ വീതി കുറഞ്ഞു കുറഞ്ഞു വരുന്നതോടെ ഇതിനു മുമ്പ് ചിതറി പല സ്ഥലങ്ങളിലായിട്ട്
നല്ല ഇടയ്ക്ക് നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്ന രീതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഈ വഞ്ചികൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ പതുക്കെ അടുക്കാനായിട്ട് തുടങ്ങി. ഇതിൻ്റെ ഏറ്റവും നടുവിലാണ് ഈ രാജാവും പോൾ ഡൂഷെയും ഒക്കെ സഞ്ചരിക്കുന്ന രാജകീയ വഞ്ചി മുന്നോട്ട് പോകുന്നത്. അവസാനം അടുത്തടുത്ത് വന്നിട്ട് ഈ വഞ്ചികൾക്കിടയിൽ തീരെ സ്ഥലമില്ലാത്ത ഒരു ഘട്ടമെത്തി. പിന്നീട് ഈ വഞ്ചികളെല്ലാം ഈ രാജാവിൻ്റെ വഞ്ചിയിലേക്ക് വന്ന് ഇടിക്കും എന്നൊരു അവസ്ഥ സംജാതമായതോടെ പോൾ ഡൂഷെയു ഈ വഞ്ചിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ആകാശത്തേക്ക് ഒരു വെടി പൊട്ടിച്ചു. ആ സമയത്താണ് ബാക്കി ഉണ്ടായിരുന്ന ആളുകളെല്ലാം ചുറ്റും നോക്കുന്നതും ഇത് അടുത്തടുത്ത് വരികയാണ്, ഈ വഞ്ചികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടും എന്ന് അവർക്ക് മനസ്സിലായത്. അപകടം മനസ്സിലാക്കിയ ഈ രാജാവ് കരയിലേക്ക് ചൂണ്ടിയിട്ട് അവിടെ ഇന്നത്തെ ദിവസം നമുക്ക് അവിടെ ക്യാമ്പ് ചെയ്യാം, ഇനി മുന്നോട്ട് നീങ്ങണ്ട എന്ന് ഉത്തരവിട്ടു. നദിയുടെ തീരത്തായിരുന്നുവെങ്കിലും ആ ഒരു സ്ഥലം തീരെ നനവുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നില്ല. മാത്രവുമല്ല വലിയ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രിയിലെ മഴ, പകൽ സമയങ്ങളിലെ ചൂട്, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായിട്ട് ഈ ഒരു സ്ഥലം നല്ലതാണ്. അതായത് ഇവർക്ക് ക്യാമ്പ് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയ സ്ഥലമായിരുന്നു അത്. ഈ വള്ളങ്ങൾ കരയിലേക്ക് അടുത്തതോടെ ഇതിനകത്തുണ്ടായിരുന്ന ആളുകൾ തൊട്ടടുത്തുണ്ടായിരുന്ന വനങ്ങളിലേക്ക് ഓടി മറിഞ്ഞു. അതെന്തിനാണ്? ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രാജാവ്, രാജ്ഞി, പിന്നെ ഇവരെ ഒബൂസി എന്ന് വിളിക്കുന്ന പോൾ ഡൂഷെയു, ഇത്രയും പേർക്ക് ആദ്യം തന്നെ കുടിലുകൾ പണിയണം. അതിനുശേഷമാണ് ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഹട്ടുകൾ ഇവർ നിർമ്മിക്കേണ്ടത്. പനയോല ഉപയോഗിച്ചാണ് ഇവർ ഒലാക്ക എന്ന് വിളിക്കപ്പെടുന്ന ഇത്തരം കുടിലുകളുടെ മുകൾ ഭാഗം പണിയുന്നത്. അതിനുശേഷം അകത്ത് കിടക്കുവാൻ വേണ്ടിയിട്ട് വലിയ തടികൾ അല്ലെങ്കിൽ വലിയ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ ഇവർ വെട്ടി ഇട്ടിട്ടുണ്ടാവും. അതിന് മുകളിലാണ് ഇവർ സാധാരണ കിടന്ന് ഉറങ്ങുന്നത്. ഇത്തരം ഒട്ടനവധി ഒലാക്കോകൾ 2-3 മണിക്കൂറുകൾ കൊണ്ട് ഇവർ നിർമ്മിച്ചെടുത്തു. പണികളെല്ലാം തീർന്ന സമയത്ത് തന്നെ അതിശക്തമായ മഴ ആരംഭിച്ചു. മഴയുടെ പുറകെ അതിഭീകരമായ കൊടുങ്കാറ്റും വന്നെത്തി. രാത്രിയോടെ പക്ഷേ മഴ ശമിച്ചു. അതുകൊണ്ട് ഇവർക്ക് നല്ല കുളിർമയുള്ള ഒരു കാലാവസ്ഥ രാത്രിയിൽ കിട്ടി. പകൽ സമയത്ത് 48 ഡിഗ്രിയോളം ചൂടുണ്ടായിരുന്നു. ഇതെല്ലാം പോൾ ഡൂഷെയു കറക്റ്റായിട്ട് തൻ്റെ മാപനികൾ വെച്ചിട്ട് അളന്ന് തൻ്റെ ബുക്കിൽ കുറിച്ച് വെക്കുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇവരുടെ സംഘത്തിൽ ഇവർ ധാരാളം ഭക്ഷണ സാധനങ്ങൾ കരുതിയിട്ടുണ്ട്. അതുകൂടാതെ ഇത് പാചകം ചെയ്യാനായിട്ട് ഒട്ടനവധി സ്ത്രീകളും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അന്ന് രാത്രിയോടെ അതൗമ ഗ്രാമത്തിൽ നിന്ന് കൂടുതൽ വഞ്ചികൾ ഇവരുടെ ഈ ക്യാമ്പിലേക്ക് വന്നെത്തി. അതായത് ഈ രാജാവിന് തന്നെ പ്രജകളായിട്ടുള്ള ആളുകൾ, കൂടുതൽ ആളുകൾ രാത്രിയോടെ ഇങ്ങോട്ടേക്ക് വന്നെത്തി. അതിൻ്റെ പ്രധാന കാരണം ഇവർ ഇപ്പോൾ സഞ്ചരിച്ച് വന്ന നൗകകൾ, വഞ്ചികൾ, അത് ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടി മാത്രമുള്ള വഞ്ചികളാണ്. മുമ്പ് പറഞ്ഞ മാൻഗ എന്ന് പറഞ്ഞ ഭീമൻ ജലജീവിയെ വേട്ടയാടാനും ആ ജീവിയെ വേട്ടയാടി കരയിലേക്ക് കൊണ്ടുവരാനും പറ്റിയ വലിയ വള്ളങ്ങളായിരുന്നില്ല അത്. അതുകൊണ്ടാണ് ഇതിനു വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വള്ളങ്ങളിൽ വേറെ കുറേ ആളുകൾ രാത്രിയോടെ അവിടെ വന്നെത്തിയത്. എല്ലാവരും ഇങ്ങനെ വന്നെത്തിയതോടെ രാജാവ് ക്വൻഗുസയ്ക്ക് സന്തോഷമായി. അദ്ദേഹം ബാക്കിയുള്ള ആളുകളോട് പറഞ്ഞു, ഈ നിങ്ങൾ ആഴികൾ ഉണ്ടാക്കുക, അതിൽ ഒരു തീക്കുണ്ടത്തിൻ്റെ അരികിൽ ഇദ്ദേഹം ഇരിപ്പുറപ്പിച്ചു. രാജാവ് വലിയ സന്തോഷത്തിലാണ്. കാരണം കുറച്ച് പനങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഈ വരുന്ന വഴിയും ഇപ്പോഴും എല്ലാം പതുക്കെ പതുക്കെ ലേശം സാവധാനമൊക്കെ ആയിട്ട് ഇദ്ദേഹം അത് കുടിച്ചു തീർക്കുന്നുണ്ട്. തൊട്ടടുത്തുണ്ടായിരുന്ന തീക്കുണ്ടങ്ങളുടെ അരികിൽ ബാക്കിയുള്ള ആളുകളും വന്നിരുന്നു. അതോടുകൂടി ആ കാട് മുഴുവൻ തീയുടെ ചുവന്ന പ്രഭയിൽ മുങ്ങിക്കുളിച്ചു. ഈ സമയത്ത് കൊതുക് വലയും കിടക്കാനുള്ള ഷീറ്റും ഒക്കെ ആയിട്ട് പോൾ ഡൂഷെയു തൻ്റെ കുടിലേക്ക് കയറി. രാജാവ് ക്വൻഗുസയ്ക്ക് ശുഭരാത്രി നേർന്നുകൊണ്ടാണ് അദ്ദേഹം അകത്തേക്ക് കയറിയത്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇദ്ദേഹത്തിൻ്റെ ആ വലിയ തോക്ക് ഇദ്ദേഹം എപ്പോഴും വെക്കും. ഉറങ്ങുന്ന സമയത്തും കയ്യിലുണ്ടാവും. അത് പോരാഞ്ഞിട്ട് റിവോൾവർ, അത് അദ്ദേഹത്തിൻ്റെ തലയുടെ കീഴിലാണ് വെക്കുക. സത്യത്തിൽ ഉറങ്ങാനല്ല, ഒന്ന് വിശ്രമിക്കാനാണ് പോൾ ഡൂഷെയു ഈ കുടിലിൻ്റെ അകത്തേക്ക് കയറിയിട്ട് കിടന്നത്. പക്ഷേ ചുറ്റും ആളുകൾ സംസാരിക്കുന്നത് കേട്ടിട്ട് അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം കിടന്നിരുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഉറക്കം മതതയില്ല. ഇനി നടക്കാൻ പോകുന്ന വേട്ടയിൽ ധാരാളം മാംസം കിട്ടും എന്നുള്ളതിനാൽ ആളുകളെല്ലാം അതീവ സന്തോഷത്തിലായിരുന്നു. ഇവിടെയുള്ള ആളുകളെല്ലാം ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി മാത്രമാണ്. അതുമാത്രമാണ് അവരുടെ ജീവിതത്തിലെ പ്രധാന ലക്ഷ്യം. നല്ല ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, വേട്ടയാടുക, വീണ്ടും ഭക്ഷണം കഴിക്കുക, ഇതാണ് ഇവരുടെ ജീവിതം. ഇതിനിടയിലുണ്ടാകുന്ന യുദ്ധങ്ങൾ, കലാപങ്ങൾ, ഇതൊക്കെ ഇവരുടെ ജീവിതം മാറ്റിമറിക്കും. കഴിഞ്ഞ തവണ കിട്ടിയ മാംസം എത്രത്തോളം ഉണ്ടായിരുന്നു, എത്ര ആളുകൾക്ക് അത് വീതം വെച്ച് കിട്ടി, എത്രത്തോളം നീ കഴിച്ചു, എത്രത്തോളം എനിക്ക് കഴിക്കാൻ പറ്റി, ഇതൊക്കെയായിരുന്നു ആദ്യ സമയങ്ങളിൽ ഇവരുടെ ചർച്ചയിലെ മുഖ്യ വിഷയങ്ങൾ. എന്നാൽ പിന്നീട് അത് വേട്ടക്കഥകളിലേക്ക് വഴിമാറി. ആഫ്രിക്കയിലെ ഈ ഭാഗങ്ങളിലെ ഏറ്റവും നല്ല വേട്ടക്കാരുള്ള സംഘമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എന്തിനധികം പറയണം, രാജാവ് ക്വൻഗുസ തന്നെ അദ്ദേഹത്തിൻ്റെ ആയ കാലത്ത്, ചെറുപ്പകാലത്ത് ഈ ഏരിയയിലെ ഈ ഭാഗങ്ങളിലെ പേര് കേട്ട വേട്ടക്കാരനായിരുന്നു. അബോയ ഗോത്രത്തിൽപ്പെട്ട ഇവരെല്ലാം ജനിക്കുമ്പോൾ തന്നെ നല്ല വേട്ടക്കാരാണ്. ഇത് കൂടാതെ രാജാവിൻ്റെ അടിമകളുടെ കൂട്ടത്തിലും നല്ല വേട്ടക്കാരുണ്ടായിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് പോൾ ഡൂഷെയുവിൻ്റെ കൂടെ കണ്ട സകല ആളുകളും അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ അടിമകളായിരുന്നു എന്ന് നമുക്കറിയാം.
ഇത്തരം അടിമകളിലും നല്ല വേട്ടക്കാരുണ്ടായിരുന്നു. ഇവിടെ ഇക്കൂട്ടത്തിൽ രാജാവിൻ്റെ സ്വന്തം അടിമയായിട്ടുള്ള രാജാവ്, എന്നാൽ സ്വന്തം മകനെ പോലെ കരുതുന്ന എത്തിയ എന്ന് പറഞ്ഞ ആളായിരുന്നു ഈ സംഘത്തിലെ ഏറ്റവും നല്ല മികച്ച വേട്ടക്കാരൻ. അനേകം ഗൊറില്ലകളെയും ആനകളെയും എത്തിയ വധിച്ചിട്ടുണ്ട്. രാജാവിന് മുടങ്ങാതെ മാംസം എത്തിച്ചു കൊടുക്കുന്നതിൽ എത്തിയ മിടുക്കനായിരുന്നു. അത് മാത്രവുമല്ല, എത്തിയ പോൾ ഡൂഷെയുവിൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും രാജാവ് ഉറക്കെ പ്രഖ്യാപിച്ചു, എല്ലാവരും മിണ്ടാതിരിക്കുക, കാരണം എത്തിയ നമ്മളോട് നല്ലൊരു വേട്ടക്കഥ പറയുവാനായിട്ട് പോവുകയാണ്. ഇത് കേട്ടതോടെ ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഭയങ്കര സന്തോഷത്തിൽ ഒച്ച വെച്ചു. അതിൻ്റെ കാരണം, ആളുകളെ ത്രസിപ്പിക്കുന്ന രീതിയിൽ തൻ്റെ പഴയകാല വേട്ടക്കഥകൾ പറയുന്നതിൽ എത്തിയ മിടുമിടുക്കനായിരുന്നു. രാജാവിൻ്റെ ഉത്തരവ് കേട്ടതോടെ എത്തിയ ഈ ഒരു സദസ്സിൻ്റെ ഏറ്റവും മധ്യഭാഗത്തേക്ക് മാറിയിരുന്നു. എത്തിയ കഥ പറയുവാനായിട്ട് തുടങ്ങുകയാണ് എന്ന് മനസ്സിലാക്കിയ പോൾ ഡൂഷെയു തൻ്റെ കുടിലിൽ നിന്നും സാവധാനം പുറത്തേക്കിറങ്ങി. ഒഗൂസി എന്ന് തങ്ങൾ വിളിക്കുന്ന ഡൂഷെയു പുറത്തേക്കിറങ്ങി എത്തിയയുടെ കഥ കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടിട്ട് ആളുകൾക്ക് ഇരട്ടി ആവേശമായി. പോൾ ഡൂഷെയുവിനെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് എത്തിയ തൻ്റെ പഴയൊരു വേട്ടക്കഥ പറയുവാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, പക്ഷേ ആ കഥ ഇപ്പോഴും ഇന്നലെ നടന്നതുപോലെ എനിക്ക് എൻ്റെ മനസ്സിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എത്തിയയുടെ കഥ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്ക് കേൾക്കാം. അന്നത്തെ ദിവസം ഞാനൊരു ഘോര വനത്തിൽ വലിയൊരു മലയുടെ അടിവാരത്തിലാണ് ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ചെറിയ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഘോരവനമായതുകൊണ്ട് കുറച്ച് അടികൾ മാത്രമാണ് എനിക്ക് മുന്നോട്ട് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനുള്ളിൽ ഒരു ഗൊറില്ലയെ വേട്ടയാടുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഓരോ ചുവടുകളും അതീവ ശ്രദ്ധയോടെയാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിനിടയ്ക്ക് വലിയൊരു ഗൊറില്ലയുടെ കാൽപ്പാടുകൾ ഞാൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് വളരെയധികം ശ്രദ്ധിച്ച് ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് പുറകിലും രണ്ട് കണ്ണുകൾ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിച്ചുപോയി. കാരണം ഈ ഗൊറില്ല ഏത് സമയത്തും ഏത് ദിക്കിൽ നിന്ന് വേണമെങ്കിലും എന്നെ ആക്രമിക്കാം. പക്ഷേ എന്താണെന്നറിയില്ല, അകാരണമായ ഒരു ഭയം എന്നിൽ ഉരുണ്ടുകൂടി. എന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. ഞാൻ ഒന്ന് നിന്ന ശേഷം ചുറ്റിനും നോക്കി. തൊട്ടടുത്തുള്ള അരുവിയുടെ ഓരത്ത് നിൽക്കുന്ന ഒരു കൂറ്റൻ വൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ എന്തോ ഒരനക്കം. ഒരു പെരുമ്പാമ്പ് ആ മരത്തിൻ്റെ തടിയിൽ ചുറ്റിപ്പിണഞ്ഞ് കിടപ്പുണ്ട്. ആ മരത്തിൻ്റെ നിലത്തോട് ചേർന്ന് ചുവട്ടിലാണ് തടിയിൽ ഈ പാമ്പ് ചുറ്റിക്കിടക്കുന്നത്. വേനൽക്കാലമാണ്. തൊട്ടടുത്തുള്ള അരുവിയിൽ മൃഗങ്ങൾ വെള്ളം കുടിക്കുവാൻ വേണ്ടി വരും. അതും നോക്കിയുള്ള ഇരിപ്പാണ്. അവൻ്റെ കണ്ണുകളിലെ തിളക്കം ഇപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ട്. ആ പാമ്പിന് ആ മരത്തിൻ്റെ തന്നെ നിറമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയൊരു പാമ്പ് ഈ മരത്തിൻ്റെ ചുവട്ടിൽ ചുറ്റിപ്പിണഞ്ഞ് കിടപ്പുണ്ട് എന്ന് മൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉടൻ തന്നെ അടുത്തുള്ള മറ്റൊരു മരത്തിൻ്റെ പുറകിലേക്ക് മാറി മറഞ്ഞിരുന്നു. ഞാനും അവനെപ്പോലെ തന്നെ ഇരയെ തേടി വന്നതാണ്. ഇത് തന്നെയാണ് പറ്റിയ സ്ഥലം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഗസൽമാൻ, ഒറ്റ തിരിഞ്ഞു നടക്കുന്ന ഒരു മാൻ അത് വഴി വന്നു. എന്നിട്ട് ഈ അരുവിയുടെ തീരത്ത് നിന്ന് വെള്ളം കുടിക്കുവാനായിട്ട് തുടങ്ങി. ആ മാനിൻ്റെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ പെരുമ്പാമ്പ് കിടക്കുന്ന വൃക്ഷത്തിൻ്റെ തൊട്ടരികിൽ നിന്നാണ് ഈ മാൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. ഈ സമയം കൊണ്ട് ആ പെരുമ്പാമ്പ് ആ വൃക്ഷത്തിൽ നിന്ന് നിലത്തേക്ക് ഇഴഞ്ഞ് ഇറങ്ങി. സാവധാനം ഈ മാനിൻ്റെ പുറകിൽ അത് വന്ന് കിടന്നു. ശേഷം പറ്റിയ തക്കം നോക്കി ഈ മാനിൻ്റെ പിൻകാലുകളിൽ അത് പിടികൂടുകയും വരിഞ്ഞ് മുറുക്കുകയും ചെയ്തു. സെക്കൻഡുകൾക്കുള്ളിൽ ആ പാമ്പ് പൂർണ്ണമായിട്ടും ആ മാനിൻ്റെ ദേഹത്ത് വരിഞ്ഞ് മുറുക്കി. കുറച്ച് ബഹളം വെച്ചു, കൈകാലുകൾ ഇട്ട് അടിച്ചു. അതല്ലാതെ ആ പാവം മൃഗത്തിന് ഒന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. മൃഗം മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആ പാമ്പ് അതിനെ വിഴുങ്ങിത്തുടങ്ങി. തലഭാഗത്ത് നിന്നാണ് ആ പാമ്പ് അതിനെ വിഴുങ്ങിയത്. എല്ലുകൾ ഒടിയുന്ന ശബ്ദം എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. ആ മാനിൻ്റെ ശരീരം പാമ്പിൻ്റെ വായ്ക്കുള്ളിലേക്ക് അപ്രത്യക്ഷമാകുന്ന ഭാഗം ഞാൻ കണ്ടുകൊണ്ട് നിന്നു. എത്തിയ, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പാമ്പിനെ കൊല്ലാതിരുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാനിനെ ലഭിക്കുമായിരുന്നില്ലേ? ആരോ ഇരുട്ടിൽ നിന്ന് എത്തിയോട് ചോദിച്ചു. എത്തിയ പറഞ്ഞു, എന്തോ എനിക്കപ്പോഴങ്ങനെയൊന്നും തോന്നിയില്ല. ഞാൻ നേരെ ഒരു കോടാലി എടുത്തിട്ട്, കയ്യിലുണ്ടായിരുന്ന കോടാലി എടുത്തിട്ട് ഈ പാമ്പിനെ പല കഷ്ണങ്ങളായിട്ട് വെട്ടി ഞുറുക്കി. അന്നത്തെ രാത്രി ഞാൻ ചിലവഴിച്ചത് അതേ സ്ഥലത്ത് തന്നെ കിടന്നാണ്. അതുമാത്രവുമല്ല, ഈ പാമ്പിൻ്റെ നല്ലൊരു ഭാഗം ഞാൻ തീയിൽ ചുട്ടെടുത്ത് ഭക്ഷിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഭയാനകമായ കാട് ഞെടുക്കുന്ന രീതിയിലുള്ള ഒരു ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉറക്കമുണർന്നത്. മറ്റാരുമല്ല, ഇന്നലെ ഞാൻ കാൽപ്പാടുകൾ കണ്ട ആ കാൽപ്പാടുകളുടെ ഉടമയായ ഗൊറില്ല തന്നെയാണ്. അവൻ തൊട്ടരികിൽ തന്നെയുണ്ട്. ഞാൻ നിലത്ത് കിടന്നിട്ട് ഒരു പാമ്പിനെ പോലെ കമഴ്ന്നു കിടന്ന് ഇഴഞ്ഞാണ് മുന്നോട്ട് നീങ്ങിയത്. തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു കൂറ്റൻ ആൺ ഗൊറില്ല നിലത്ത് നിന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വൃക്ഷത്തിൻ്റെ ശിഖരം തന്നിലേക്ക് വലിച്ചടുപ്പിച്ച് അതിലുണ്ടായിരുന്ന പഴങ്ങൾ തിന്നുന്ന ഭാഗമാണ് ഞാൻ കണ്ടത്. ഉടൻ തന്നെ ഞാൻ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ അലറി, കൊമ്പോ, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ.
ഈ ഭാഗങ്ങളിലുള്ള ആദിവാസികൾ അല്ലെങ്കിൽ ഗോത്രവർഗക്കാർ അവർ ആൺ ഗൊറില്ലകളെ വിളിക്കുന്ന പേരാണ് കൊമ്പോ എന്ന്. ഇവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ഈ ഗൊറില്ലകൾ ഒരു കാലത്ത് മനുഷ്യൻ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇവർ ഗൊറില്ലകളെ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനോട് സംസാരിക്കുന്നത് പോലെ തന്നെ സംസാരിക്കുന്നത്. അലർച്ച കേട്ടതോടെ അവൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു, കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയ ശേഷം ഉച്ചത്തിൽ അലറി, ശേഷം അത് എൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. എൻ്റെ കയ്യിൽ അപ്പോഴുള്ളത് എൻ്റെ അച്ഛൻ കൊൻഗൂസ തന്ന ഒരു തോക്കാണ്. അതൊരിക്കലും എന്നെ ചതിച്ചിട്ടില്ല. ഞാൻ വെടിയുതിർത്തു. എൻ്റെ തൊട്ട് മുന്നിൽ വന്ന ശേഷമാണ് ആ ഗൊറില്ല ചത്ത് പിടഞ്ഞ് എൻ്റെ കാൽ കീഴിൽ വീണത്. എൻ്റെ മുന്നിൽ മരണവെപ്രാളത്തോടെ പിടഞ്ഞിരുന്ന ആ ഗൊറില്ലയുടെ അടുത്ത് നിന്ന് ഞാൻ മാറിയില്ല. പക്ഷേ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരബദ്ധമായിരുന്നു. മരണവെപ്രാളത്തിനിടയിൽ ആ ഗൊറില്ല എൻ്റെ കാലുകളിൽ പിടികൂടി. അതൊരു മരണപ്പിടുത്തമായിരുന്നു. വേദന കൊണ്ട് ഞാൻ ഉറക്കം നിലവിളിച്ചു പോയി. അവൻ്റെ വിരലുകൾ ആ പിടുത്തത്തിൻ്റെ ശക്തിയിൽ എൻ്റെ മാംസം തുളഞ്ഞ് അകത്തേക്ക് കയറി. അവസാനം വേറൊരു മാർഗവും ഇല്ലാത്തതിനാൽ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൈക്കോടാലി എടുത്ത് അവൻ്റെ കൈകൾ വെട്ടിമാറ്റി. ഇത്രയും പറഞ്ഞ ശേഷം എത്തിയ തൻ്റെ കാലിലെ പാടുകൾ ആളുകൾക്ക് കാണിച്ചു കൊടുത്തു. അതുമാത്രവുമല്ല, വർഷങ്ങൾക്ക് ശേഷവും ഗൊറില്ലയുടെ വിരലുകൾ സൃഷ്ടിച്ച ആ പാടുകൾ, കുഴികൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. എത്തിയ കഥ തുടർന്നു. അന്ന് ഞാൻ കൈകൾ വെട്ടിമാറ്റി ഇവനിൽ നിന്ന് സ്വതന്ത്രനായെങ്കിലും ഈ മുറിവിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൽ എന്ന പോലെ രക്തം പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ എല്ലുകൾ ഒടിഞ്ഞോ തകർന്നോ എന്നെനിക്ക് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഗൊറില്ലയെ ഞാൻ അവിടെ തന്നെ വിട്ടു. പക്ഷേ എൻ്റെ ട്രോഫി, അവൻ്റെ തല, ഞാൻ അതും കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അതിപ്പോഴും എൻ്റെ തോട്ടത്തിലെ വീട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നാൽ അവൻ്റെ തലയോട്ടി കാണാവുന്നതാണ്. എൻ്റെ ഭാര്യ എന്നെ നല്ലതുപോലെ നോക്കിയതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും പൂർവ്വസ്ഥിതിയിൽ ആയത്. അന്ന് മുതൽ എനിക്ക് ഗൊറില്ലകളെ വെറുപ്പാണ്. എത്തിയ കഥ ഇങ്ങനെ തുടരുന്ന സമയത്ത് തന്നെ ഗ്രാമത്തിൽ നിന്നും, ഇവരുടെ ഗ്രാമത്തിൽ നിന്നും കൂടുതൽ മാങ്കാ വേട്ടയ്ക്കുള്ള വഞ്ചികൾ എത്തിക്കൊണ്ടേയിരുന്നു. അടിവശം കൂടുതൽ പരന്ന രീതിയിലുള്ള വഞ്ചികളാണ് ഇത്. പക്ഷേ ഇതിൻ്റെ മുൻപും പിറകും ഭാഗങ്ങൾ നല്ല രീതിയിൽ നീണ്ട് കൂർത്തിരിക്കും. ഇത്തരം മാങ്കാ വേട്ടയ്ക്കുള്ള വഞ്ചികളിൽ ഇരിക്കുവാനായിട്ട് പടികളൊന്നും ഉണ്ടാവില്ല. അതിന് പകരം ഇതിൽ നിന്നുകൊണ്ട് ഒരാൾ പൊക്കമുള്ള ഉയരമുള്ള വടികൾ കൊണ്ട് കുത്തിത്തുഴഞ്ഞാണ് ഈ വഞ്ചികൾ മുന്നോട്ട് നീക്കുന്നത്. മാങ്കാ വേട്ടയ്ക്ക് വേണ്ടി മാത്രം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഇത്തരം വഞ്ചികൾക്ക് ഏതാണ്ട് 25 അടിയോളം നീളമുണ്ട്. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. നമ്മുടെ ഈ പോൾ ഡു ഷെയുവിൻ്റെ ഇതിന് മുൻപ് നമ്മൾ ചെയ്ത 2 വീഡിയോ സീരീസുകളിൽ കമൻറ്റുകളായിട്ട് പലരും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത്, ഈ ആദിവാസികൾക്ക് അല്ലെങ്കിൽ ആഫ്രിക്കൻ ഗോത്രവർഗക്കാർക്ക് ഈ തോക്കുകൾ എങ്ങനെയാണ് കിട്ടിയത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഇവർക്ക് വെടിവെക്കാനായിട്ടൊക്കെയുള്ള പരിശീലനം കിട്ടിയത് എന്ന്. അത് ഈ 2 സീരീസുകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, ഈ ഒരു സമയത്ത് പോൾ ഡു ഷെയുവൊക്കെ അവിടെ ചെല്ലുന്ന സമയത്ത് അടിമ വ്യാപാരമുണ്ട്, അതല്ലാതെ മറ്റ് കച്ചവടങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. ഇവിടെ യൂറോപ്യന്മാരും അറബികളും എല്ലാം ഇതിനു വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന, യൂറോപ്യന്മാരുടെ കയ്യിലും അറബികളുടെ കയ്യിലും ഒക്കെ ഉണ്ടായിരുന്ന തോക്കുകൾ കണ്ടിട്ട് അതിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ ഇവർ ഇനിയും അടിമകളെയും അല്ലെങ്കിൽ ഇവിടെ നിന്ന് കൂടുതൽ സാധനങ്ങളും വേണമെങ്കിൽ അതിന് പകരമായിട്ട് തോക്കുകൾ വേണം എന്ന് ആവശ്യപ്പെടുവാനായിട്ട് തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ അറബികളും യൂറോപ്യന്മാരും ഇവർക്ക് സാധനങ്ങൾക്കും ആളുകൾക്കും പകരം തോക്കുകൾ കൊടുക്കാനായിട്ട് തുടങ്ങി. പക്ഷേ കേടായി പോകുന്ന തോക്കുകൾക്ക് പകരം ഉടൻ തന്നെ മറ്റ് തോക്കുകൾ ലഭ്യമല്ലാത്തതിനാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ തോക്കുകൾ ഉപയോഗിച്ചിരുന്നത്. എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് അറിയാൻ പാടില്ലായിരുന്നു. പോൾ ഡു ഷെയു ചെല്ലുന്ന സമയത്തൊക്കെ പല ആഫ്രിക്കൻ വർഗക്കാരുടെ ഇടയിലും ഇത്തരം തോക്കുകൾ ഉപയോഗത്തിലുണ്ട്. പക്ഷേ അതൊന്നും യുദ്ധത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്നില്ല. പകരം ഇതുപോലെ വേട്ടകൾക്ക് വേണ്ടി മാത്രമാണ് ഇവരത് ഉപയോഗിച്ചിരുന്നത്. അത്തരം ഒരു തോക്കാണ് ഈ കൊൻഗൂസ രാജാവിൻ്റെ അടിമ ചെറുക്കനായിട്ടുള്ള എറ്റിയയുടെ കയ്യിലും ഉള്ളത്. പിറ്റേന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും മാൻഗാ വേട്ടയ്ക്ക് തയ്യാറായി. ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ മാൻഗാ വേട്ടക്കാരനായിട്ടുള്ള റെട്ടനോ എന്ന് പറഞ്ഞ ഒരാളുടെ കൂട്ടത്തിലാണ്, അയാളുടെ വഞ്ചിയിലാണ് ഈ പോൾ ഡു ഷെയു കയറിപ്പറ്റിയത്. ദേഹം മുഴുവനും ചാരം വാരി പൂശിയ ഈ റെട്ടനൌവിനെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു ആഫ്രിക്കൻ ഭൂതമാണ്. ഇദ്ദേഹത്തിൻ്റെ വഞ്ചിയിൽ ഒരു പ്രത്യേക തരം ഇലകൾ ഉണക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഇലകൾ വെള്ളത്തിലേക്ക് വിതറിക്കഴിഞ്ഞാൽ ഈ ഇലകൾ കിടക്കുന്ന സമീപത്തേക്ക് ഇത് ഭക്ഷിക്കുവാനായിട്ട് ഈ മാൻഗ എത്തിച്ചേരും. തോണി തീരം വിട്ട് നദിയിലേക്ക് ഇറങ്ങിയതോടെ പോൾ ഡു ഷെയു ശരിക്കൊന്ന് ഉയർത്തു. കാരണം ഇത്തരം വഞ്ചികളിൽ നിന്ന് യാത്ര ചെയ്തുള്ള ശീലം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം ഈ വഞ്ചികളുടെ പ്രത്യേകത ഞാൻ മുമ്പ് പറഞ്ഞിരുന്നതാണ്, ഇതിന് പടികളൊന്നുമില്ല. പടികളുള്ള വഞ്ചികളിൽ ഒരു ധൈര്യത്തോടെ അതിൻ്റെ മുകളിലും താഴെയുമൊക്കെ നിന്നുകൊണ്ട് പോൾ ഡു ഷെയു തോക്കുമെടുത്തുകൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രത്യേക തരം വഞ്ചികളിൽ കയറിക്കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ താൻ ബാലൻസ് തെറ്റി വീഴും എന്നൊരു തോന്നൽ ഡു ഷെയുവിന് ഉണ്ടായി. താൻ ഇപ്പോൾ തന്നെ താഴെ പോകും എന്ന് തോന്നിയതോടെ ഭയപ്പെട്ടു പോയ പോൾ ഡു ഷെയു ആ വള്ളത്തിനകത്ത് കുത്തിയിരുന്നു. അത് കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങരുത് എന്ന് റെട്ടനോ പോൾ ഡു ഷെയുവിനെ ഓർമ്മിപ്പിച്ചു. പുഴയുടെ നേരെ എതിർ ദിശയിലേക്കാണ് റെട്ടനോ തൻ്റെ വള്ളം ചലിപ്പിച്ചത്. ആ സ്ഥലത്ത് കാട്ടുചൂരൽ ചെടികൾ
ഈ വെള്ളത്തിലേക്ക് മറിഞ്ഞ് ഇങ്ങനെ ഒഴുകിക്കിടക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സ്ഥലമായിരുന്നു. അതിനിടയിലൂടെയാണ് ഇവർ വഞ്ചി ചലിപ്പിച്ചത്. ആ സമയത്ത് നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ, കുറച്ച് പ്രകാശം ആ സ്ഥലങ്ങളിലുണ്ട്. ആ ഒരു പ്രത്യേക സമയം നോക്കിയിട്ട് റെട്ടനോവ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ വള്ളത്തിലുണ്ടായിരുന്ന ആ പ്രത്യേക തരം ഉണക്കിയ ഇലകൾ അത് ആ ഭാഗങ്ങളിൽ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇടുവാനായിട്ട് തുടങ്ങി. ശേഷം വെള്ളത്തിലെ അനക്കം നോക്കിക്കൊണ്ട് ഇവർ വഞ്ചിയിൽ അനങ്ങാതിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു കൂറ്റൻ ജീവി വെള്ളത്തിനടിയിൽ നിന്നും മുകളിലേക്ക് പൊന്തി വന്നു. ശ്വാസം എടുക്കുന്നത് പോലെ എന്തോ ഒരു ശബ്ദം കേൾപ്പിച്ച ശേഷം അത് വീണ്ടും വെള്ളത്തിലേക്ക് ഊളിയിട്ടു. അതോടുകൂടിയിട്ട് റെട്ടനോവ് അങ്ങോട്ടേക്ക് ഈ വഞ്ചി ചലിപ്പിച്ചു. ആ ജീവി വെള്ളത്തിൽ നിന്ന് പൊങ്ങിയതിന് നേരെ പുറകിലൂടെയാണ് ഇവർ ആ സ്ഥലത്തേക്ക് വന്നത്. അതായത് ഇനി ആ ജീവി ഒന്നുകൂടി പൊങ്ങിക്കഴിഞ്ഞാൽ ഇവരെ കാണാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ കൂറ്റൻ ജീവി വീണ്ടും തൻ്റെ തല മുകളിൽ ജലപ്പരപ്പിൽ കാണിച്ചു. ആ ഒരു സമയം നോക്കി നിൽക്കുകയായിരുന്നു റെട്ടനോവ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന വലിയ ചാട്ടൂളി ശക്തിയോടെ റെട്ടനോവ് ആ ജീവിയുടെ തല നോക്കി തൊടുത്തു വിട്ടു. ആ ചാട്ടൂളി വലിയൊരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പുറകിൽ ആഞ്ഞു തറച്ചു. പൊടുന്നനെ വലിയ തിരകൾ ഉണ്ടാക്കിയ ശേഷം ആ മൃഗം വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ടു. ഇതേ സമയം മാൻഗ എന്ന് പറഞ്ഞ ആ ജീവിയുടെ പുറകിൽ റെട്ടനോവ് എറിഞ്ഞു പിടിപ്പിച്ച ചാട്ടൂളിയുടെ മറ്റേ അഗ്രത്ത് ഒരു കയറ് ഇവർ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കയറിൻ്റെ ബാക്കി ഭാഗം ഈ വള്ളത്തിലാണ് ഉള്ളത്. ഈ ജീവി വെള്ളത്തിലേക്ക് ഊളിയിട്ടതോടെ ഈ കയറ് ഈ ചാട്ടൂളിയുടെ കൂടത്തിൽ തന്നെ താഴേക്ക് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങി. ഇതേ സമയം വള്ളത്തിൽ നിന്നിരുന്ന റെട്ടനോവ് അഴിഞ്ഞു പോകുന്ന ആ കയറിൽ പിടിച്ച് ഇടയ്ക്കിടെ പുറകിലേക്ക് വലിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ജീവിക്ക് കൂടുതൽ വേദന എടുക്കണം, മുറിവ് കൂടുതൽ വലുതാകണം, അതാണ് ഉദ്ദേശം. ചാട്ടൂളി ശക്തമായിട്ട് തന്നെ ആഴത്തിലാണ് ഈ മാൻഗയുടെ ശരീരത്തിൽ തുളഞ്ഞു കയറിയിരിക്കുന്നത്. വള്ളത്തിൽ നിന്ന് ഈ കയറ് കുരുക്കഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാടിച്ചാടി പോകുന്നത് പോൾ ഡു ഷയു നോക്കിക്കൊണ്ടേയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കയറിൻ്റെ ചലനം നിലച്ചു. അതായത് ആ ജീവിയുടെ സഞ്ചാരം വെള്ളത്തിനടിയിൽ നിന്നു. ഒന്നുകിൽ ഈ ചാട്ടൂളി വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ജീവി ചത്തിട്ടുണ്ട്. റെട്ടനോവ് ആ കയറിൽ പിടിച്ചിട്ട് ചുമ്മാ ഒന്ന് വലിച്ചു നോക്കി. ആ ജീവി ഇപ്പോഴും ഈ ചാട്ടൂളിയുടെ മറ്റേ അഗ്രത്തിൽ ഉണ്ട്. അതിപ്പോൾ ചത്തിട്ടുണ്ടാവണം. എന്താണേലും റെട്ടനോവ് ആ കയറ് പുറകിലേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് വലിക്കാനായിട്ട് തുടങ്ങി. സാവധാനം ഈ കയറ് മുകളിലേക്ക് കയറി കയറി വന്നു. അതിൻ്റെ അർത്ഥം ആ ജീവി പൊന്തി വരുന്നുണ്ട്. ഉടൻ തന്നെ ഭീമാകാരനായ ഒരു ജീവി ചത്തു മലച്ച് ഇവരുടെ ഈ വള്ളത്തിൻ്റെ തൊട്ടരികിൽ വന്നു പൊങ്ങി. ഇനി നമുക്ക് വള്ളം മറിക്കാം. റെട്ടനോവ് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോൾ ഡു ഷയു ഞെട്ടിപ്പോയി. വള്ളം മറിക്കാനോ? അതെ, നമുക്ക് ഈ വള്ളം മറിക്കണം. ഡു ഷയുവിന് അപ്പോഴാണ് ഇവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായത്. അരയിൽ നാമമാത്രമായിട്ട് എന്തോ ഒന്ന് കിട്ടിയിരിക്കുന്ന ഈ റെട്ടനോവിന് വെള്ളത്തിൽ ചാടാനായിട്ട് ഒരു പ്രയാസവുമില്ല. പക്ഷേ ദേഹം മുഴുവൻ നല്ല കട്ടിയേറിയ ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന പോൾ ഡു ഷയുവിന് തൽക്കാലം വെള്ളത്തിൽ ചാടാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് പോൾ ഡു ഷയു ഇദ്ദേഹത്തോട് പറഞ്ഞു, എന്നെ നീ കരയിൽ കൊണ്ടുവിട്, എന്നിട്ട് തിരിച്ചു വന്ന ശേഷം വള്ളം മുക്കുകയോ കത്തിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഡു ഷയുവിനെ കരയിൽ ഇറക്കിയ ശേഷം റെട്ടനോ ഇതേ വള്ളവുമായിട്ട് തിരിച്ച് ഈ മാങ്ക ചത്തുകിടക്കുന്ന ആ സ്ഥലത്തേക്ക് വന്നു. എന്നിട്ട് ശേഷം ഈ ജീവിയുടെ ശരീരത്തോട് ചേർന്നിട്ട് ഈ വള്ളം ഇദ്ദേഹം അടുപ്പിച്ചു. ഇതിനകത്തുണ്ടായിരുന്ന ചെറിയ ചെറിയ കയറുകളൊക്കെ വെച്ചിട്ട് ഈ മാൻഗയുടെ ശരീരം ഈ വള്ളത്തോട് സൈഡിൽ ചേർത്തങ്ങ് കെട്ടി. ഇതിനുശേഷം വെള്ളത്തിലേക്ക് ചാടിയ റെട്ടനോവ് ഈ വള്ളം നേരെ ഈ മാൻഗ എന്ന് പറഞ്ഞ ജീവിയുടെ മുതുകിലേക്ക് ഇങ്ങ് മറിച്ചു. എന്നിട്ട് ആ വള്ളം നിവർത്തി കഴിഞ്ഞപ്പോഴേക്കും ഈ ജീവി ഈ വള്ളത്തിനകത്തുണ്ട്. അപ്പോഴാണ് പോൾ ഡു ഷെയുവിന് ഇവൻ വള്ളം മുക്കാനാണ് പോകുന്നത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായത്. ഇപ്പോൾ നമുക്ക് പിടികിട്ടി കാണും ഇത്തരം വള്ളങ്ങൾക്ക് എന്തുകൊണ്ടാണ് പടികളൊന്നും ഇല്ലാത്തത്. മാൻഗയുടെ ശരീരവുമൊക്കെ ആയിട്ട് വള്ളത്തിൽ തീരത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആർപ്പുവിളികളോടെയാണ് ഈ റെട്ടനോവിനെ സ്വീകരിച്ചത്. തീരത്തെത്തിക്കഴിഞ്ഞപ്പോഴേക്കും റെട്ടനോവ് വീണ്ടും വള്ളം മറിച്ചു. ഈ മാൻഗ എന്ന് പറഞ്ഞ ജീവി വീണ്ടും ഈ തീരത്തേക്ക് വന്നങ്ങ് വീണു. അവിടെ നിന്ന് ഇവർ കെട്ടിവലിച്ച് ഇതിനെ ഇവരുടെ ക്യാമ്പ് ഉള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഏതാണ്ട് 500 കിലോയ്ക്കടുത്ത് ഭാരം ആ മാൻഗ എന്ന് പറഞ്ഞ ജീവിക്ക് ഉണ്ടായിരുന്നു. ഇനി ഇത്രയും നേരം നമ്മൾ മാൻഗ മാൻഗ എന്ന് പറഞ്ഞിരുന്ന ഈ ജീവി എന്താണ് അല്ലെങ്കിൽ എന്തായിരുന്നു എന്ന് നോക്കാം. മാനറ്റി എന്ന കടൽ പശുവിൻ്റെ വർഗത്തിലെ ആഫ്രിക്കൻ വിഭാഗമാണ് മാൻഗ. വെസ്റ്റ് ആഫ്രിക്കൻ മാനറ്റി എന്നാണ് ഈ ജീവിയുടെ ശരിക്കുള്ള പേര്. ഇത് പടിഞ്ഞാറൻ ആഫ്രിക്കയുടെ തീരങ്ങളിലും അതിനോട് ചേർന്നുള്ള നദികളിലും കായലുകളിലും തടാകങ്ങളിലുമൊക്കെയാണ് കാണപ്പെടുന്നത്. ഉപ്പുവെള്ളത്തിലും കായലിലും ശുദ്ധജലത്തിലും ഒക്കെ ഇത് ജീവിക്കും. വെള്ളത്തിലേക്ക് ചാഞ്ഞു കിടക്കുന്ന സസ്യങ്ങൾ, പായലുകൾ, അങ്ങനെയുള്ള ജലസസ്യങ്ങളാണ് ഇവറ്റകളുടെ മുഖ്യ ആഹാരം. ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജലജീവിയാണ് ആഫ്രിക്കൻ മാനറ്റി. ഇതിൻ്റെ മാംസവും തൊലിയും കൊഴുപ്പുമെല്ലാം പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. വളരെ സാവധാനം സഞ്ചരിക്കുന്ന നീങ്ങുന്ന ഈ ജീവികൾ രാത്രി കാലങ്ങളിലാണ് ആഫ്രിക്കൻ മാനറ്റികൾ
രാത്രികാലങ്ങളിലാണ് കൂടുതൽ സജീവമാകുന്നത്. അതുകൊണ്ടാണ് ഇവർ വേട്ടയ്ക്ക് അത് രാവിലെ തന്നെ ഇറങ്ങിയത്. ഇനി മാൻകയെ മുറിക്കുന്ന ചടങ്ങാണ്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ആളുകൾ ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഈ ജീവിയുടെ ചുറ്റിനും കൂടി നിന്നിട്ട് എന്തൊക്കെയോ മന്ത്രോച്ചാരണങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇവർ മുറിക്കൽ ചടങ്ങ് ആരംഭിക്കുന്നത്. ഇതിനെ ഏതാണ്ട് 2 കിലോ ഭാരമുള്ള പല കഷ്ണങ്ങളാക്കി മാറ്റിയ ശേഷം ഇവർ വെയിലത്തിട്ട് ഉണക്കും, ശേഷം പുകയ്ക്കും. എന്നിട്ടാണ് ഇവരിത് ഉപയോഗിക്കുക. പന്നി മാംസത്തിൻ്റെ ഏതാണ്ട് രുചിയാണ് ഇതിനുള്ളത് എന്നാണ് പോൾ ഡുഷയു പറയുന്നത്. വെള്ളത്തിൽ പൊന്തി വരുന്ന മാങ്കയുടെ തല മാത്രം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യ സ്ത്രീ പൊങ്ങി വരുന്നതാണോ എന്ന് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഇതൊരു ജലദേവതയായിട്ടാണ് പല ആഫ്രിക്കൻ ഗോത്രവർഗ്ഗക്കാരും കരുതുന്നത്. അങ്ങനെ ആഴ്ചകൾ കഴിഞ്ഞു. ഇനി പോൾ ഡുഷയുവിന് ഇവിടെ നിന്നും വീണ്ടും ഉൾവനങ്ങളിലേക്ക് പോകണം. ഈ കൂട്ടത്തിൽ നിന്നുള്ള 3 വേട്ടക്കാരാണ് ഇപ്പോൾ ഇനി മുതൽ പോൾ ഡുഷയുവിനെ അനുഗമിക്കാനായിട്ട് കൂടെയുള്ളത്. കൊർലയോൺ, ഗാംബോ, പിന്നെ മലാവോൺ എന്നിങ്ങനെ 3 പേരാണ് ഇപ്പോൾ പോൾ ഡുഷയുവിൻ്റെ കൂട്ടത്തിൽ ഉള്ളത്. ഡുഷയുവിൻ്റെ കൂടെ ഏത് രാത്രിയിലും ഏത് കാട്ടിലും തങ്ങൾ പൊയ്ക്കൊള്ളാമെന്ന് രാജാവിനോട് സത്യം ചെയ്തിട്ടാണ് ഇവർ 3 പേരും പോൾ ഡുഷയുവിൻ്റെ കൂടെ അടുത്ത യാത്രയ്ക്കായിട്ട് അനുഗമിക്കുന്നത്. അങ്ങനെ അവർ 4 പേരും അവിടം വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ക്യാമ്പ് ചെയ്തു. ഇപ്പോൾ 2-3 ആഴ്ചകൾ കഴിഞ്ഞിരിക്കുന്നു. ഓവൻഗ എന്ന് പറഞ്ഞ നദിയുടെ തീരത്താണ് അവർ തമ്പടിച്ചിരിക്കുന്നത്. എബണി ട്രീ എന്നൊരു മരം തപ്പി ഇറങ്ങിയതാണ് ഡുഷയു. നമ്മുടെ നാട്ടിൽ കരിമരം അല്ലെങ്കിൽ കരിന്താളി എന്നൊക്കെ വിളിക്കപ്പെടുന്ന മരം തന്നെയാണ് ഈ എബണി ട്രീ. ഇവയുടെ ഇലകൾക്ക് ഏതാണ്ട് കുന്തത്തിൻ്റെ ആകൃതിയാണ് ഉള്ളത്. തടിക്ക് നല്ല കറുത്ത നിറമാണ്. അതിനാൽ തന്നെ കൗതുക വസ്തുക്കൾ, സംഗീത ഉപകരണങ്ങൾ ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് എബണി മരം ഉപയോഗിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്ന പാനോ എന്ന് അവർ വിളിക്കുന്ന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ, കോടാലി പോലുള്ള ആയുധങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഈ എബണി മരം വെട്ടി വീഴ്ത്തുന്നത്. നല്ലൊരു സ്ഥലത്ത് നദിയുടെ തീരത്തായിട്ടാണ് ഇവർ ഈ കാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നത്. അന്നൊരു ദിവസം ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് 2 ചെറുക്കന്മാർ ഒരു വഞ്ചിയിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ അരികിലേക്ക് വന്നെത്തി. ഡുഷയുവിൻ്റെ കൂടെ ഇപ്പോഴുള്ള കെർലയോണിൻ്റെ ഭാര്യയാണ് ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് ഈ ചെറുക്കന്മാരെ ഇങ്ങോട്ടേക്ക് വഞ്ചിയിൽ പറഞ്ഞയച്ചിരിക്കുന്നത്. കടല, കപ്പ, ഏത്തപ്പഴം തുടങ്ങിയ സാധനങ്ങളാണ് ഇവർ ഈ വഞ്ചിയിൽ കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇവർ കുറച്ച് നാൾ ഈ ക്യാമ്പിൽ കാണും. ഇവർക്കുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇതെല്ലാം. അതുമാത്രവുമല്ല, ഈ ഡുഷയുവിന് പ്രത്യേകമായിട്ട് ഉണക്കമീൻ പൊതിഞ്ഞ് അവർ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് സാധനങ്ങളെല്ലാം എത്തിച്ച ശേഷം അതേ വഞ്ചിയിൽ തന്നെ ആ 2 ചെറുക്കന്മാർ പോവുകയും ചെയ്തു. വീണ്ടും 1-2 ദിവസങ്ങൾക്ക് ശേഷം ഉച്ചതിരിഞ്ഞ ഒരു സമയം സാധാരണ പോൾ ഡുഷയു കാണിക്കുന്ന ഒരു കുസൃതി അന്നും കാണിച്ചു. ഉച്ചയോടെ ആളുകളെല്ലാം, ബാക്കിയുണ്ടായിരുന്ന 3 വേട്ടക്കാരും ഉറങ്ങുന്ന സമയം നോക്കിയിട്ട് ഒരു തോക്കുമൊക്കെ എടുത്തുകൊണ്ട് ഇദ്ദേഹം കാട്ടിലൂടെ നടക്കാനായിട്ട് തനിയെ ഇറങ്ങി. ഏതാണ്ട് ഉച്ചയ്ക്ക് മുമ്പ് 11 മണിയോടെ നടക്കാനിറങ്ങിയ ഡുഷയു ഈ പ്രകൃതി ഭംഗിയെല്ലാം കണ്ടുകൊണ്ട് മണിക്കൂറുകൾ കാട്ടിലേക്ക് നടന്നു കയറി. പിന്നീട് എപ്പോഴോ വാച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം സമയം കണ്ടതും ഞെട്ടിയതും. 2 മണിയായിട്ടുണ്ട്. അതായത് 3 മണിക്കൂറുകൾ അദ്ദേഹം കാട്ടിലൂടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് പോയാൽ വഴി തെറ്റും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തിരിഞ്ഞ് നടക്കാനായിട്ട് ഭാവിച്ച ആ സമയത്ത് കാട്ടിനുള്ളിൽ നിന്നും ഭയാനകമായ ഒരു അലർച്ച കേട്ടു. ഡുഷയു ഉടൻ തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡബിൾ ബാരൽ ഗണ്ണ് റെഡിയാക്കി. റിവോൾവറുകൾ തൻ്റെ അരയിൽ തന്നെ ഉണ്ട് എന്ന് ഉറപ്പിച്ചു. അതെല്ലാം യാത്ര തുടങ്ങുന്ന സമയത്ത് തന്നെ ലോഡ് ചെയ്ത് വെച്ചതാണ്. ഗൊറില്ല വീണ്ടും അലറി. കാട്ടിൽ, അതും ഒറ്റയ്ക്കുള്ള സമയത്ത് ഇങ്ങനെ ഗൊറില്ലയുടെ ശബ്ദം, അലർച്ച കേട്ട് കഴിഞ്ഞാൽ ഒരാൾക്കുണ്ടാകുന്ന വികാരം നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. കാട് പൊടുന്നനെ നിശബ്ദമായി. അതുവരെയും ചിലച്ചുകൊണ്ടിരുന്ന പക്ഷികൾ എങ്ങോട്ടേക്കോ പറന്നുപോയി. ശിഖരങ്ങൾ ഒടിയുന്ന ശബ്ദം, ശേഷം വീണ്ടും അതേ അലർച്ച. ഇപ്രാവശ്യം പക്ഷേ അതിന് മറുപടിയായിട്ട് മറ്റൊരു ദിക്കിൽ നിന്നും ശക്തി കുറഞ്ഞ ഒരു ശബ്ദം കേട്ടു, ഒരലർച്ച കേട്ടു. അവർ ആണും പെണ്ണും, ഭാര്യയും ഭർത്താവും പരസ്പരം സംസാരിക്കുകയാണ്. പോൾ ഡുഷയു പിന്നെ അവിടെ നിന്നില്ല. ശബ്ദമുണ്ടാക്കാതെ അദ്ദേഹം ആ രംഗത്ത് നിന്നും പിൻവാങ്ങി. തിരിച്ച് ക്യാമ്പിലേക്ക് നടന്നത് അതിവേഗത്തിൽ തന്നെയായിരുന്നുവെങ്കിലും ഇരുട്ട് പോൾ ഡുഷയുവിനേക്കാൾ വേഗത്തിലാണ് കടന്നു വന്നത്. 6 മണി കഴിഞ്ഞതോടെ കാട്ടിൽ അന്ധകാരം വ്യാപിച്ചു. പുറകിൽ നിന്നും വശങ്ങളിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പരിചയസമ്പന്നനായ ആ വേട്ടക്കാരൻ പോലും ഒരു നിമിഷം ഒന്ന് ശങ്കിച്ചു, ഭയന്നു. പെട്ടെന്ന് മുന്നിൽ ഇരുട്ടിൽ നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. ആരൊക്കെയോ ഈ വഴി നടന്നു വരുന്നുണ്ട്. ശത്രുക്കളാണോ സുഹൃത്തുക്കളാണോ, ഒരു പിടിയുമില്ല. ഇനി മറ്റേതെങ്കിലും തനിക്ക് പരിചയമില്ലാത്ത ഗോത്രവർഗ്ഗക്കാരാണെങ്കിൽ കാര്യങ്ങൾ കുഴയും. ഡുഷയു ഉടൻ തന്നെ ആ കാട്ടുപാതയിൽ നിന്നും വശങ്ങളിലേക്ക് മാറിയിട്ട്
കാട്ടിനുള്ളിൽ ഇരുട്ടിൽ ഒളിച്ചിരുന്നു. ആ ശബ്ദങ്ങൾ അടുത്തടുത്ത് വന്നു. എന്നാൽ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞപ്പോഴേക്കാണ് ഇവരെന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് പോൾ ഡൂഷെയ്വിന് കേൾക്കാനായിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാനായിട്ട് സാധിച്ചത്. ഒഗൂസി നിങ്ങൾ എവിടാണ്? ഒഗൂസി നിങ്ങൾ ഞങ്ങളെ വിട്ടിട്ട് പോയോ? ഇങ്ങനെ ദയനീയമായിട്ട് കരയുകയും അലറുകയും ചെയ്യുന്ന രണ്ട് പേരാണ് ഈ ഇരുട്ടിലൂടെ നടന്നു വരുന്നത്. സത്യത്തിൽ അത് കൊർലയോണും മലാവോണുമായിരുന്നു. ഇദ്ദേഹത്തെ കാണാതായിട്ട്, അതായത് ഉച്ചതിരിഞ്ഞ് ഇവർ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒഗൂസിയെ കാണാനില്ല. ഇവർ അതിന് ശേഷം ഇങ്ങനെ അലറിക്കൊണ്ട് തപ്പി ഇറങ്ങിയതാണ്. ഒരു നെടുവീർപ്പോടെ പോൾ ഡൂഷെയ്യു ഇരുട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്കുണ്ടായ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഇവർ ഈ പോൾ ഡൂഷെയ്യുമായിട്ട് വളരെയധികം സൗഹൃദത്തിലാണ്. ഇവർ ഭയങ്കരമായിട്ട് അടുത്തിട്ടുണ്ട്. സഹോദരനെ പോലെയാണ് അവർ പോൾ ഡൂഷെയ്യുവിനെ കാണുന്നത്. അതുമാത്രമല്ല, ഇദ്ദേഹമില്ലാതെ തിരിച്ചു ചെന്നു കഴിഞ്ഞാൽ രാജാവ് ഇവരുടെ തല വെട്ടും, ഉറപ്പാണ്. അങ്ങനെ വീണ്ടും മണിക്കൂറുകൾ നടന്നിട്ടാണ് ഇവർ തിരിച്ച് ക്യാമ്പിൽ എത്തിയത്. ഇതിനിടെ ഒട്ടനവധി നീർച്ചാലുകൾ കയറി ഇറങ്ങേണ്ടി വന്നതിനാൽ ഇവരെല്ലാം നല്ലതുപോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. കൊർലയോൺ ഉടൻ തന്നെ വലിയൊരു തീയുണ്ടാക്കി അവരെല്ലാം അതിൻ്റെ ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ആരംഭിച്ചു. ദേഹമെല്ലാം ഉണങ്ങിയ ശേഷം അവരെല്ലാം തങ്ങളുടെ ഹട്ടുകളിലേക്ക് ഉറങ്ങുവാനായിട്ട് മടങ്ങി. വീണ്ടും ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. പോൾ ഡൂഷെയ്യും ഈ വേട്ടക്കാരും വലിയൊരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അതായത് അവർ കൂടുതൽ ഉൾവനങ്ങളിലേക്ക് പോകുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോഴുള്ള ഈ അതിസമർത്ഥരായ മൂന്ന് വേട്ടക്കാർ, ഇവർ പോലും ഇതുവരെയും സഞ്ചരിച്ചിട്ടില്ലാത്ത പോയിട്ടില്ലാത്ത കാടുകളിലേക്കാണ് ഇനി പോൾ ഡൂഷെയ്യും സംഘവും പോകുന്നത്. ഭൂതങ്ങളും പ്രേതപിശാചുക്കളും ഉണ്ട് എന്ന് ഗോത്രവർഗ്ഗക്കാർ വിശ്വസിക്കുന്ന അഷാൻകോലോ മലനിരകളിലേക്കാണ് ഇനി അവരുടെ യാത്ര.